ഹായ്. ഡ്രൈവേഴ്സ് ക്ലീനേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചോലക്കർത്തായം സംഘടിപ്പിക്കുന്ന 76-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിൻ്റെ തുടക്കമായി നമ്മൾ രാവിലെ ഒരു 6-6.5 മണിയായപ്പോഴേക്കിന് പായസം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പായസം വെക്കാൻ വേണ്ടി നമ്മളെ കരീംകായും എച്ചയും ഷമീറും ഒക്കെ രാവിലെ തന്നെ വന്നിക്കണ്. ഇതാക്കണ കാക്ക നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾക്കാകെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാക്കണ പാലിങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ പാർന്ന് ഇപ്പോഴത്തെ രണ്ടടുപ്പാളിൽ ഇപ്പോഴത്തെ ചെമ്പിൽ ഇതാക്കണ വെള്ളം ചൂടാക്കുന്നുണ്ട്. അപ്പം കരി ഇതാ ചെറുപയർപ്പരിപ്പ് കഴുകാനുള്ള സെറ്റപ്പാക്കിയിട്ട് പാത്രത്തിലൊക്കെ കിട്ടുക. ഇപ്പം ഇങ്ങനെ മുസ്തകാക മറ്റേ വാക്കിങ്ങോ കഴിഞ്ഞ് നടന്ന് വന്നിക്കണ് മുസ്തകാക നിളക്കി പായസമൊക്കെ ഇളക്കി നേതൃത്വം അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം ഏതായാലും നമുക്കൊരു 1000 ഗ്ലാസ് പായസം വേണം. ഇപ്പം പുല്ലോർമൽ MLP സ്കൂൾ കുട്ടികൾക്കും നമ്മൾ പായസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാട്ടുകാർക്കും എല്ലാവർക്കും കൊടുക്കുന്നതിന് കൊണ്ട് പായസം നമുക്കൊരു 1000 ഗ്ലാസ് ഉണ്ടെങ്കിൽ വേണം. അപ്പോൾ അതാ വലിയ ചെമ്പ് നിറച്ച് പായസം വേണം. അപ്പോൾ നമ്മളിതാ ശർക്കര ഒരുക്കാൻ വേണ്ടി ചെയ്തേക്കും. അപ്പോൾ ഓരോരുത്തർ വരുന്നവർ ഇങ്ങനെ നോക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതാക്കണ ഇച്ച ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചെറുപയർപ്പരിപ്പ് അടി പിടിക്കും. അപ്പം ഓരോരോ ഘട്ടമായിട്ട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം 7:30 ആൾക്കാരൊക്കെ അങ്ങനെ അങ്ങാടിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാക്കണ ശർക്കര നമ്മൾ ഫുള്ളായിട്ട് ഇതാക്കി കനിച്ച് അത് ആ പായസത്തിലേക്ക് ഇങ്ങനെ കരിയും ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സലാം ഇതാ വന്ന് ഓരോ അഭിപ്രായം പറയുന്നുണ്ട്, മഹമ്മദ് കൈ വന്ന് ഇളക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടിയിട്ടുള്ളൊരു പരിപാടി കേട്ടോ. പായസം ഇതാക്കണ കളറൊക്കെ മാറി വരുന്നുണ്ട്. നമ്മൾ പായസ ചെറുപയർപ്പരിപ്പും സാബൂനരിയും സേമിയവും ഗോതമ്പ് നുറുപ്പ് ഇട്ടിട്ടുള്ള ഒരു മിക്സ് പായസം വെച്ച് അപ്പോഴാണ് നമ്മളെ സെക്രട്ടറി വന്നിക്കണ്. സെക്രട്ടറി വന്ന് ക്ലബ്ബൊക്കെ തുറന്ന് അവിടെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും മൂപ്പർ നല്ല വൃത്തി ക്ലീനാക്കി റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പം പായസത്തിൻ്റെ അവസാനത്തുള്ള പണികളിലാണ്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ പായസം വെക്കുന്നതൊക്കെ എല്ലാവർക്കും. അപ്പം പായസം ഏതായാലും മോശമാകാൻ പാടില്ലല്ലോ. അപ്പം ഇച്ചയാണല്ലോ വെക്കുന്നത്. അപ്പോൾ അതാക്കണ നമ്മുടെ അവസാനത്തെ പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. ഏതായാലും പായസത്തിൻ്റെ എല്ലാമായ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നല്ല മേൽമേൽ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഇതാ അണ്ടിപ്പരിപ്പ്, നല്ല അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ചോപ്പിച്ചിട്ട് പായസത്തിലേക്ക് ഇടണം. മുന്തിരി കൊണ്ട് ഇട്ടോ, രണ്ടും കൂടി ആ പാത്രത്തിൽ നമുക്ക് കൊള്ളൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് മൂപ്പിച്ച് നല്ല മൂപ്പായിതാ വരുന്നുണ്ട്, നല്ല നല്ല ചോത്തിട്ട് അത് നമ്മൾ പായസത്തിലേക്ക് ഇതാക്കണം. ഒഴിച്ചാണ് ഇനി നമുക്ക് മുന്തിരി ഉണ്ട്. മുന്തിരി ഇടുമ്പോഴാണ് അത് ഫുള്ളാകുക. അപ്പോൾ ഇതാക്കണം രണ്ടാമത് ചട്ടി വെച്ച് നെയ്യ് ബാക്കി കൂടി ഒഴിച്ച് ആ മുന്തിരി മൊത്തം നമ്മളതിലേക്ക് തട്ടി മുന്തിരി ഇതാ മൂത്ത് വന്ന് കൂടുതൽ കറക്കണ്ട. അപ്പം അതിന് മുമ്പ് തന്നെ നമുക്ക് ഇതാക്കണം പായസത്തിലേക്ക് തട്ടി ഇതാക്കണം. ആ എന്താ ഒരു മണം, അടിപൊളി മണം, നല്ല മണം. നമുക്ക് ഇപ്പം തന്നെ കുടിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ കുടിക്കാൻ നിൽക്കുന്നില്ല, ഏതായാലും നമുക്ക് പതാക ഉയർത്താണ്ട് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അതാക്കെ നമ്മൾ പതാക ഉയർത്താനുള്ള പരിപാടിയാണ് പായസം മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും മുതിർന്ന കാരണവർക്കൊണ്ടാണ് നമ്മൾ പൊന്തിച്ചത്. അപ്പോൾ അവിടെ ഉള്ളത് നമ്മളെ കറുത്തടുത്ത് കോയക്കായുണ്ട്. കോയക്കായും കൊണ്ട് നമ്മൾ ഇതാക്കണം കൂടി പൊന്തിച്ച് ഇതാക്കണം. പിന്നെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഫാസിലും ബക്കർക്കായും എല്ലാവരും ഉണ്ട്, നാട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ആൾ കുറവാണ്, എന്നാലും ഒരുവിധ ആൾക്കാരൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മളെ കുട്ടിയൊക്കെ പൊന്തിച്ച് നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതാക്കണം നമുക്കിനി അടുത്തതായിട്ട് കൊടിക്ക് പതാക സല്യൂട്ട് കൊടുത്ത് ദേശീയഗാനം ആലപിക്കാനുള്ളൊരു പരിപാടിയായിട്ട് നിൽക്കുകയാണ്. ദേശീയഗാനമാണ് അടുത്തത്. നമ്മള് രാജ്യത്തിന്റെ 77-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അപ്പോ ഈ സമയത്ത് നമ്മളിവിടെ കൂടി
ചേർന്നിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ ആശംസകളും നേരെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഡ്രൈവേഴ്സ് ക്ലീനേഴ്സിന്റെ എല്ലാ ഭാരവാഹികളെയും മെമ്പേഴ്സിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാധിക്കുന്നില്ല വിളിച്ചിട്ട് വളരെ പെട്ടെന്ന് എന്നോട് പറഞ്ഞു ഒരു പരിപാടിയുണ്ട് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എന്താ പറയാ, ഞാൻ വേറെ കുറെ പരിപാടികളുണ്ട് എന്നാൽ പോലും കുറെ ഒക്കെ അറേഞ്ച് ചെയ്തിട്ട്, കാരണം നമ്മളുടെ ക്ലബ്ബുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ സ്പോർട്സിനാണെങ്കിലും മറ്റു പരിപാടികളാണെങ്കിലും നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ട് വലിയൊരു പവറാണ്. എൻ്റെ 2 വർഷത്തെ നാഷണൽ യൂത്ത് വോളണ്ടിയർഷിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണ്. സോ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരിചയപ്പെട്ട കാലം മുതൽ ക്ലബ്ബ് ഏറ്റവും നല്ല രീതിയിൽ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ റാലിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ അത്തരം പരിപാടികളൊന്നും നടക്കുന്നില്ല. അതിന് പകരം ഇത്തവണ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് കൂടുതലുള്ളത്. എനിവേ, നിങ്ങൾ സ്വന്തമായിട്ട് ഇന്ന് ഒരുപാട് പരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ള എല്ലാ പരിപാടികൾക്കും എല്ലാ ആശംസകളും നേരെയാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മൾ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ കുറേ ഭാരവാഹികളൊന്നും ഇവിടെ ഇല്ല, പുറത്തു പോയിട്ടുണ്ട്. എന്നാൽ പോലും കുറച്ചുകൂടി നല്ല രീതിയിൽ നമ്മളുടെ പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാം. അതിലും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മളുടെ ക്ലബിലുള്ള അംഗങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ കുറേ ആളുകളുണ്ടായിരുന്നു. ഇത്തവണ അംഗസംഖ്യ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ യൂത്ത്. ഇതിനു മുമ്പ് ഒരുപാട് അവസരങ്ങളുണ്ട് പലപ്പോഴും നമുക്ക്, അത് ഉപയോഗിക്കാൻ പറ്റാത്ത കുറച്ച്. പിന്നെ നമ്മളെ പരിപാടിക്ക് നെഹ്റു യുവകേന്ദ്ര കോർഡിനേറ്റർ ജോസ്ന വന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളെ ക്ലബിനെ പറ്റി. അത് കഴിഞ്ഞ് പുല്ലോറമ്മൽ സ്കൂളിലെ കുട്ടികൾ വന്ന് അവർ കുറച്ച് പരിപാടികളൊക്കെ അവതരിപ്പിച്ച് അവർക്ക് മധുരങ്ങളൊക്കെ കൊടുത്ത് പായസങ്ങളൊക്കെ കൊടുത്ത് കഥി ടീച്ചർ കുറച്ച് സംസാരിച്ച്. നമ്മളെ പരിപാടികൾ തീരുന്നില്ല കേട്ടോ, ഇനി പരിപാടികൾ ഒരുപാട് ബാക്കിയുണ്ട്. ഇനി ഒരുപാട് കലാപരിപാടികൾ ബാക്കിയുണ്ട്. ഫുട്ബോൾ കളിയുണ്ട്, വടം വലിയുണ്ട്, തീറ്റ മത്സരമുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികൾ ബാക്കിയുണ്ട്. അപ്പം ബാക്കിയുള്ള അടുത്ത പരിപാടിക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പം ബാക്കിയുള്ള പരിപാടികൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ എല്ലാവരും പായസമൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് ഇപ്പോൾ പിരിഞ്ഞ് നമ്മളെ പരിപാടി ഏതാനും നിമിഷങ്ങൾക്കകം ഏതാനും ടൈമിനുള്ളിൽ നമ്മൾ ആരംഭിക്കുന്നതാണ്. ഓക്കെ, ബൈ.